ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനായി ഒരു 1/4 കിലോയോളം ചക്കക്കുരു അതിൻ്റെ വെളുത്ത തൊലി മാത്രം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ബ്രൗൺ കളർ തൊലി കളയേണ്ട, അതിലൊത്തിരി വിറ്റാമിൻസ് ഉണ്ട്. അതിനെ രണ്ടായി മുറിച്ച് ഓരോന്നും ചെറിയ കഷ്ണങ്ങളാക്കി ഈ പാകത്തിന് കഷ്ണങ്ങളാക്കി എടുക്കാം. അതെല്ലാം കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒന്ന് കഴുകി വാരി എടുക്കണം. പിന്നീട് ഒരു മിക്സിയിൽ 4 ഉണക്കമുളകും 3 ചുവന്നുള്ളി 3-4 വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് നമുക്ക് ഈ ചക്കക്കുരുവിലേക്ക് ഇടാവുന്നതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരൽപ്പം വെള്ളം, അത് മുങ്ങിക്കിടക്കേണ്ട, അതിൻ്റെ ഒരു 1/4 ഭാഗം വരുന്ന പോലെ വെള്ളം ഒഴിച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇത് അടച്ചു വെച്ച് സ്റ്റൗവിൽ നമുക്ക് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് വേവിക്കാവുന്നതാണ്. ചക്കക്കുരുവിൻ്റെ വേവ് ഇടയ്ക്ക് നോക്കണം, തുറന്ന് നോക്കണം. ഓരോ ചക്കക്കുരുവിനും ഓരോ വേവായിരിക്കും. അതിലെ വെള്ളമൊക്കെ വറ്റുന്നത് പോലെ. ഇതിപ്പോൾ ചക്കക്കുരു വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി ഒരു പാനിൽ എണ്ണ ചൂടാക്കി കുറച്ച് കറിവേപ്പില ഇട്ട് അതിലേക്ക് ഈ ചക്കക്കുരു ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്കക്കുരു പൊടിഞ്ഞു പോകാത്ത വിധത്തിൽ വേണം ഇളക്കിയെടുക്കാൻ. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. തേങ്ങ ചെറുതായി അരിഞ്ഞത് 1 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം നന്നായി എണ്ണയിൽ ചൂടാക്കി അതൊന്ന് തനിയെ വറുത്ത് വരുന്നത് പോലെ ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്കിത് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ചക്കക്കുരു മെഴുക്ക് പുരട്ടി നല്ല പാകമായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പി വയ്ക്കാം. എല്ലാവർക്കും ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. Thank you for watching.